അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെടുത്ത സ്വരങ്ങൾ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. എല്ലാവരും ഒന്നുകൂടെ പഠിക്കുക കേട്ടോ. മഗരീസ മഗരീസ പമഗരേ പമഗരി മഗരീസ മഗരീസ പമഗരേ പമഗരി മഗരീസ മഗരീസ പമഗരേ പമഗരി സരിഗമ സരിഗമ പധനിസ പധനിസ സരിഗമ സരിഗമ പധനിസ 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 മഗരീസ പമഗരേ മഗരീസ പമഗരി സരിഗമ സരിഗമ പധനിസ പധനിസ സാനിധപ സാനിധപ മഗരീസ. മഗരീസ. എല്ലാവർക്കും നമസ്കാരം. അരീന ക്രിയേഷൻസിൻ്റെ സംഗീത പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്നോടൊപ്പം ഇന്ന് ചേർന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റുഡൻറ്റ് തന്നെയാണ്, പൂർവജ. മോളു, അപ്പം നമുക്ക് തുടങ്ങാം. സരളി വരിശകൾ 1 മുതൽ 11 വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്. ഇനി അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളാണ് ഇന്ന് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് സാപ്പാസ തുടങ്ങാം. പൂർവ സാ പാ സാ പാ സാ എല്ലാവർക്കും നമസ്കാരം. അരീന ക്രിയേഷൻസിൻ്റെ സംഗീത പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്നോടൊപ്പം ഇന്ന് ചേർന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റുഡൻറ്റ് തന്നെയാണ്, പൂർവജ. മോളു, അപ്പം നമുക്ക് തുടങ്ങാം. സരളി വരിശകൾ 1 മുതൽ 11 വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്. ഇനി അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളാണ് ഇന്ന് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് സാപ്പാസ തുടങ്ങാം. പൂർവ സാ പാ സാ പാ സാ പധനിസ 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 മാ പധനി മപധനി മാ പധനി മപധനി സാനിധപ സാനിധപ മഗരീസ. മഗരീസ. അപ്പോൾ ഇനി നമുക്ക് താളത്തോടു കൂടി എങ്ങനെയാണ് പഠിക്കുന്നതെന്ന് നോക്കാം. ഒരടിക്ക് ഒരു സ്വരം എന്നുള്ള രീതിയിലാണ് നമ്മൾ പാടേണ്ടത്. പൂർവ, തുടങ്ങാം. താളം, ആദ്യ താളം എങ്ങനെയാണ് നമ്മൾ പഠിക്കുക? താളം ഒന്ന് കാണിച്ചു തന്നെ.
sa re ga ma pa dha ni sa sa ni dha pa ma ga re sa. ഇനി ഇങ്ങനെ രണ്ടാം കാലം പാടുന്നത് ഒരടിക്ക് രണ്ട് സ്വരം അല്ലേ? sa re ga ma pa dha ni sa sa ni dha pa ma ga re sa. ഇനി ഏതാണ് അടുത്തത്? മൂന്നാം കാലം അല്ലേ? മൂന്നാം കാലത്തിൽ ഒരടിക്ക് നാല് സ്വരം. അപ്പൊ നമുക്ക് തുടങ്ങാം. sa re ga ma pa dha ni sa sa ni dha pa ma ga re sa sa re ga ma pa dha ni sa sa ni dha pa ma ga re sa re sa ga re re sa ga re ma ga pa ma ma ga pa ma. അങ്ങനെയല്ല പൂർവ, കുറച്ച് ടോപ്പിലാണ് എടുക്കേണ്ടത് കേട്ടോ. ആ ഒരു പ കുറച്ച് ഉയർത്തി പാടുക കേട്ടോ. re sa ga re ma ga pa ma ma ga pa ma re sa ga re ma ga pa ma re sa ga re ma ga pa ma sa re ga ma pa dha ni sa sa re ga ma pa dha ni sa sa re ga ma pa dha ni sa re sa ga re ma ga pa ma ma ga pa ma re sa ga re ma ga pa ma sa re ga ma pa dha ni sa pa dha ni sa re sa ga re ma ga pa ma sa re ga ma pa dha ni sa. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവരും ഈ സ്വരങ്ങൾ വളരെ വൃത്തിയായി പഠിച്ചു വരിക. നമസ്കാരം.